Hi friends, welcome back to my channel. കക്ക ഇറച്ചി കൊണ്ട് ഈസി ആയിട്ട് എങ്ങനെ ഒരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് 1/4 കിലോ കക്ക ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഈ കക്ക ഇറച്ചി നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതാണ്. അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് ഉപ്പുവെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഒരു കുക്കർ വെക്കണം. അതിനുള്ളിലേക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി ഇടണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. ഇനി അതിനുള്ളിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കുക്കറിലിട്ട് വേവിക്കാനാണ്. ഒരു 2 വിസിലിൽ വേവിക്കണം. ഇത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് വേവിക്കണം. ഇനി ഇത് കുക്കറിൽ മൂടി വെച്ചിട്ട് ഒരു 2 വിസിലിൽ വേവിക്കണം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കണം. അതിനുള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുള്ളിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു 2 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. ഇനി അതിനുള്ളിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനുള്ളിലേക്ക് 2 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തത്. ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാളയോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. അതിനുള്ളിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുള്ളിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ഇടാൻ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലകളൊക്കെ ചേർക്കുന്ന സമയത്ത് ചെറിയ തീയിലായിരിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കണം. ആദ്യം കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിനുള്ളിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇതിന് എരിവ് കുറവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ഒരു കക്കയിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ നല്ല കോമ്പിനേഷനാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. താങ്ക്